ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ദ വേൾഡ് ഓഫ് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആൻഡ് മലയാളം. ഇന്ന് നമുക്ക് ആന്റൺ ചെക്കോവ് എഴുതിയ ദ ഒറേറ്റർ എന്ന ഷോർട്ട് സ്റ്റോറിയുടെ സമ്മറി ഒന്ന് നോക്കാം. ഒറേറ്റർ എന്ന് വെച്ചാൽ നല്ലപോലെ പ്രൊഫഷണലായിട്ട് സംസാരിക്കാനും പ്രസംഗിക്കാനും കഴിയുന്ന നല്ല സ്കില്ലുള്ള ആളെന്നാണ് അർത്ഥം. മലയാളത്തിൽ വാഗ്മി എന്ന് അർത്ഥമുണ്ട്. കിറിൽ ഇവാനോവിച്ച് ബാബ്ലോനോവ് എന്നയാളുടെ മരണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ആന്റൺ ചെക്കോവിൻ്റെ ദ ഒറേറ്റർ എന്ന ഷോർട്ട് സ്റ്റോറി ആരംഭിക്കുന്നത്. അദ്ദേഹം ആൽക്കഹോളിസം കാരണം മരിച്ചുപോയ ഒരാളാണ്. അതുകൂടാതെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ബാഡ് വൈഫായിരുന്നു. അയാളോട് എപ്പോഴും വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു വൈഫായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. കിറിൽ ഇവാനോവിച്ച് ബാബ്ലോനോവ് എന്ന ഇയാളുടെ ശവസംസ്കാര ഘോഷയാത്ര പള്ളിയിൽ നിന്നും സെമിത്തേരിയിലേക്ക് പോകുമ്പോൾ അയാളുടെ സഹപ്രവർത്തകരിൽ ഒരാളായ പോപ്ലാവ്സ്കി ഒരു കേബിൾ കയറി തൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടെത്താനായിട്ട് പോവുകയാണ്. ഗ്രിഗറി പെട്രോവിച്ച് സപോക്കിൻ ആണ് ആ സുഹൃത്ത്. വിവാഹ ആഘോഷവേളകളിലും ശവസംസ്കാര ചടങ്ങുകളിലും വേഗത്തിൽ പ്രസംഗിക്കാനുള്ള കഴിവുള്ള ആളാണ് സപോക്കിൻ. താൻ ഏതവസ്ഥയിലാണെങ്കിൽ പോലും നല്ലപോലെ സംസാരിക്കാനുള്ള കഴിവുള്ള ആളാണ് അയാൾ. ഒക്കേഷൻസ് എന്തു തന്നെ ആയാലും ദീർഘമായി അയാൾ സംസാരിക്കും. പോപ്ലാവ്സ്കി സപോക്കിനെ അയാളുടെ വീട്ടിൽ നിന്നും കേബിൾ കയറ്റി കൊണ്ടുവരികയാണ്. തൻ്റെ സഹപ്രവർത്തകൻ മരിച്ചുപോയെന്നും തൻ്റെ ഓഫീസിലെ സെക്രട്ടറി മരിച്ചുപോയെന്നും അയാളെ യാത്രയാക്കുമ്പോൾ താൻ പ്രസംഗിക്കണമെന്നുമെല്ലാം അയാൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് ഇയാൾ. യാത്രക്കിടയിൽ വെച്ച് തന്നെ തനിക്ക് മരിച്ചുപോയ ആ സെക്രട്ടറി അറിയാമെന്ന് സപോക്കിൻ പോപ്ലാവ്സ്കിയോട് പറയുന്നുണ്ട്. അയാൾ ഒരു തന്ത്രശാലിയായ മൃഗവും റാസ്കലുമായിരുന്നുവെന്നാണ് അയാൾ പറയുന്നത്. എന്തു തന്നെ ആയാലും ഈ സുഹൃത്തുക്കൾ ശവസംസ്കാര ഘോഷയാത്ര മറികടന്ന് അതിൽ ചേർന്നു. സെമിത്തേരിയിൽ ശവക്കുഴിയിൽ അമ്മായിയമ്മയും ഭാര്യയും ഭാര്യ സഹോദരിയും കരയുന്നുണ്ടായിരുന്നു. ശവപ്പെട്ടി കുഴിമാടത്തിലേക്ക് താഴ്ത്തിയപ്പോൾ ഭാര്യ ഞാനും അവൻ്റെ കൂടെ പോട്ടെ എന്ന് നിലവിളിച്ച് കരയുകയാണ്. എന്നാൽ തനിക്ക് ഇനി കിട്ടാൻ പോകുന്ന ഈ മരണം കാരണം കിട്ടാൻ പോകുന്ന ആനുകൂല്യങ്ങൾ ഓർത്തിട്ടാവണം അവൾ അവനെ അനുഗമിച്ചില്ല. എല്ലാം ഒന്ന് നിശബ്ദമാകുന്നത് വരെ കാത്തിരുന്നിട്ട് സപോക്കിൻ മുന്നോട്ട് പോകുന്നു. സപോക്കിൻ അങ്ങനെ സംസാരിച്ച് തുടങ്ങുകയാണ്. കൈക്കൂലിക്ക് വിധേയനാകാത്ത, അതിലൊട്ടും താല്പര്യമില്ലാത്തയാളായിരുന്നു അദ്ദേഹം. പൊതു താല്പര്യത്തിനെതിരായി തന്നെക്കൊണ്ട് ചെയ്യിക്കാൻ ശ്രമിച്ചവരെ, കൈക്കൂലി തന്ന് പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചവരെ അവൻ നിന്ദിച്ചിരുന്നു. നമ്മുടെ കൺമുന്നിൽ പ്രോകോഫി ഒസിപ്പിച്ച് തൻ്റെ ചെറിയ ശമ്പളം ദരിദ്രരായ സഹപ്രവർത്തകരെ സഹായിക്കാനായി നൽകിയിരുന്നു. അവൻ്റെ ദാനധർമ്മം അനുഭവിച്ച വിധവകളും അനാഥരും ഉണ്ടായിരുന്നു. നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും ഔദ്യോഗിക ജീവിതത്തിനും വേണ്ടി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ പോലും അദ്ദേഹം ഉപേക്ഷിച്ചിരുന്നു. സപോക്കിൻ തന്നെ കേൾക്കാനായിട്ടിരുന്നവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കും അറിയില്ലേ അദ്ദേഹം ഒരു ബാച്ചിലറായിരുന്നു. ദയ തോന്നിക്കുന്ന ഷേവ് ചെയ്ത മുഖം സൗമ്യമായ പുഞ്ചിരിയോടെ ഞങ്ങളുടെ നേരെ തിരിഞ്ഞത് എനിക്കിപ്പോൾ കാണാൻ കഴിയുമെന്ന് സപോക്കിൻ പറയുകയാണ്. പ്രസംഗം ഇത്രയും ആയപ്പോൾ തന്നെ അവിടെ ഇരുന്നവർ പരസ്പരം പിറുപിറുക്കാനായിട്ട് തുടങ്ങി. സപോക്കിൻ്റെ സംസാരം പലരിലും കണ്ണുനീർ ഉണ്ടാക്കിയെങ്കിലും സംസാരിച്ചതിൽ പലതും പലർക്കും വിചിത്രമായാണ് തോന്നിയത്. കിറിൽ ഇവാനോവിച്ചിന് പകരം മരിച്ചുപോയ പ്രോകോഫി ഒസിപ്പിച്ചെന്ന് ഒറേറ്റർ വിളിച്ചത് എന്തിനാണെന്ന് ആർക്കും തന്നെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. ആർക്കും തന്നെ ആദ്യം ഇതെന്താ പ്രശ്നമെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അതുപോലെ മരിച്ചയാൾ ജീവിതകാലം മുഴുവൻ ഭാര്യയുമായി വഴക്കിട്ടിരുന്നു. അത് എല്ലാവർക്കും അറിയുന്ന കാര്യവുമായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളെ ബാച്ചിലർന്ന് വിളിക്കാൻ പറ്റില്ല. അതുപോലെ മരിച്ചയാൾക്ക് കട്ടിയുള്ള ചുവന്ന താടി ഉണ്ടായിരുന്നു. ഇവിടെ ഒറേറ്റർ പറഞ്ഞത് അയാളുടെ ക്ലീൻ ഷേവായ മുഖത്തെ പറ്റിയായിരുന്നു. ഇക്കാരണങ്ങളാലാണ് അവിടെ കൂടിയിരുന്നവർ ആശയക്കുഴപ്പത്തിലായത്. വീണ്ടും ഒറേറ്റർ പറയുകയാണ്, പ്രോകോഫി ഒസിപ്പിച്ച്, നിങ്ങളുടെ മുഖം വ്യക്തവും വിചിത്രവുമായിരുന്നു. അത് മോശവും കർക്കശവുമായിരുന്നു. പക്ഷേ ആ പുറന്തൊലിക്ക് കീഴിൽ സത്യസന്ധവും സൗഹാർദ്ദപരവുമായ ഒരു ഹൃദയം മിടിക്കുന്നുണ്ടെന്ന് നമുക്കറിയാമായിരുന്നു. താമസിയാതെ അവിടെ കൂടിയിരുന്നവർ ഒറേറ്ററിനെ അല്ലാതെ മറ്റെന്തോ ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങി. പെട്ടെന്ന് സപോക്കിൻ തൻ്റെ സ്പീച്ച് നിർത്തിയിട്ട് പോപ്ലാവ്സ്കിയുടെ നേരെ തിരിഞ്ഞു. എന്നിട്ട് പറയുകയാണ്, അവൻ ജീവിച്ചിരിക്കുന്നു. പ്രോകോഫി ഒസിപ്പിച്ച് ആ ശവകൂടീരത്തിനടുത്ത് നിൽപ്പുണ്ട്. അവൻ മരിച്ചിട്ടില്ല. മരിച്ചത് കിറിൽ ഇവാനോവിച്ചാണ്. സപോക്കിനോട് സെക്രട്ടറി മരിച്ചുവെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സപോക്കിന് അറിയാമായിരുന്നത് 2 വർഷം മുൻപ് ഹെഡ് ക്ലർക്കായി മാറിപ്പോയ പഴയ സെക്രട്ടറി പ്രോകോഫി ഒസിപ്പിച്ചായിരുന്നു. തെറ്റിദ്ധാരണ നീങ്ങിയപ്പോൾ തടസ്സപ്പെട്ടു പോയ പ്രസംഗം അതേ ഊർജ്ജസ്വലതയോടെ അയാൾ വീണ്ടും തുടങ്ങി. പക്ഷേ ആ സമയം ഷേവ് ചെയ്ത മുഖമുള്ള പഴയ സെക്രട്ടറി
പ്രോകോഫി ഓസിപ്പിച്ച് സബോക്കിനെ ദേഷ്യത്തോടെ നോക്കുകയായിരുന്നു. സബോക്കിനൊപ്പം സംസ്കാര ചടങ്ങിൽ നിന്ന് തിരിച്ചുപോയ സഹപ്രവർത്തകർ ചോദിച്ചത് നിങ്ങൾ ഒരു മനുഷ്യനെ ജീവനോടെ കുഴിച്ചുമൂടിയല്ലേ എന്നായിരുന്നു. സബോക്കിനോട് ഒസിപ്പിച്ച് പെറുപിറുക്കുന്നുണ്ടായിരുന്നു. മരിച്ച ഒരാളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് ശരിയായിരിക്കാം, പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ ഇത് പരിഹസിക്കുന്നത് പോലെയാണ്. അഴിമതിയില്ലാത്ത, കൈക്കൂലി വാങ്ങാത്ത, അങ്ങനെ പറഞ്ഞതൊക്കെ ശരി തന്നെ, പക്ഷേ തൻ്റെ മുഖം പരസ്യമായി ഇങ്ങനെയൊക്കെ വിശദീകരിച്ചത് അപമാനകരമെന്നാണ് പ്രോകോഫി ഒസിപ്പിച്ച് പറഞ്ഞു നിർത്തുന്നത്.